നമസ്കാരം. മലയാള സിനിമയിൽ നഷ്ടങ്ങളുടെ വർഷമാണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ ഈ അടുത്ത് നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. മലയാളത്തിലെ മലയാള സിനിമാ പ്രേക്ഷകർക്ക്, ശരാശരി സിനിമാ പ്രേക്ഷകന് ഏറ്റവും ഇഷ്ടമുള്ള അമ്മ വേഷങ്ങൾ നിരവധി ചെയ്ത കവിയൂർ പൊന്നമ്മയുടെ വിടവാങ്ങലിന് ശേഷം ഇപ്പോൾ ഇതാ TP മാധവൻ വിടവാങ്ങിയിരിക്കുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിൽ ഒരു അഭിപ്രായം ചോദിക്കാൻ മാധവൻ ചേട്ടനെ ഞങ്ങൾ ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് കൊല്ലത്ത് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന ഗാന്ധി ഭവനിലേക്ക് വിളിക്കുകയുണ്ടായി. അദ്ദേഹം മലയാള സിനിമയിലെ ഏറെ സ്വഭാവ നടൻ, മലയാള സിനിമയിലെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവ നടനാണ്. അപ്പോൾ എന്താണ് ഈ കമ്മിറ്റിയിലെ റിപ്പോർട്ടുകളെക്കുറിച്ച് എന്നറിയാനാണ് നമ്മൾ TP മാധവനെ, മാധവൻ ചേട്ടനെ നമ്മൾ വിളിച്ചത്. വളരെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹത്തിനെ ഫോണിൽ കിട്ടിയത് എങ്കിലും അദ്ദേഹം നമ്മളോട് ഞാൻ എന്ത് പറയാനാണ്, എനിക്ക് ഇതിൽ ഒരു അഭിപ്രായവും പറയാൻ ഇല്ല എന്ന് വളരെ സ്നേഹത്തോടെയാണ് നമ്മോട് സംസാരിച്ചത്. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം മാധവൻ ചേട്ടൻ, TP മാധവൻ എന്ന സ്വഭാവ നടനെ, TP മാധവൻ എന്ന നടനെ ഒരു വേള നമ്മൾക്ക് ക്രൈമിന് ഓർക്കാനുള്ള ഒരു കാര്യം അത് ആണ് എന്നുള്ളത് കൊണ്ടാണ്. TP മാധവൻ എന്ന നടനെക്കുറിച്ച് നാം പറയുമ്പോൾ, TP മാധവൻ മലയാള സിനിമയിൽ നിരവധി കഥാപാത്രങ്ങൾ, നായക കഥാപാത്രങ്ങൾക്കൊപ്പം നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത ഒരു നടനാണ് അദ്ദേഹം. രാഗം എന്നൊരു സിനിമയിലൂടെ നടൻ മധുവാണ് അദ്ദേഹത്തിനെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. TP മാധവൻ തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശി ആണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 88 വയസ്സായിരുന്നു. നാം കണ്ടിട്ടുള്ള സിനിമകളിൽ മാധവനെ നാം ഓർക്കുന്ന സിനിമകൾ, നരസിംഹം എന്ന സിനിമയിലെ നമ്മുടെ മോഹൻലാലിൻ്റെ പിതാവിൻ്റെ വേഷം ചെയ്യുന്ന, തിലകൻ കൈകാര്യം ചെയ്ത കഥാപാത്രത്തിനോട് അടുത്ത് നിൽക്കുന്ന TP മാധവൻ ചേട്ടൻ്റെ കഥാപാത്രം, വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിൽ മോഹൻലാലിൻ്റെ ബന്ധുവായ ഒരു ബ്രാഹ്മണനായ ഒരു വയോധികൻ, ഇങ്ങനെ മാധവൻ ചേട്ടൻ ചെയ്ത നിരവധി കഥാപാത്രങ്ങൾ വിരലെണ്ണാവുന്നതല്ല. നമുക്ക് എടുത്തു പറയാൻ നിരവധി കഥാപാത്രങ്ങളുണ്ട്. വളരെ സ്വാഭാവികതയോടുകൂടി ഗ്രാമീണ കഥാപാത്രമായാലും അല്ലാതെയുള്ള നാഗരികത നിറഞ്ഞ കഥാപാത്രമായാലും, മാത്രമല്ല നാം ഓർക്കുമ്പോൾ നാടോടിക്കാറ്റ്, പിന്നെ അതുപോലെയുള്ള ഹാസ്യ സിനിമകളിൽ ഹാസ്യവേഷങ്ങളും, ഞാൻ ഉദാഹരണമാണ് നാടോടിക്കാറ്റ് എന്ന് പറഞ്ഞത്. ഇങ്ങനെ നിരവധി മലയാള സിനിമയിലെ ഹാസ്യ കഥാപാത്രങ്ങളും സ്വഭാവ കഥാപാത്രങ്ങളും അല്ലാതെയുള്ള അച്ഛൻ വേഷങ്ങളും സഹോദരൻ്റെ വേഷങ്ങളും ഉദ്യോഗസ്ഥൻ്റെ വേഷവും ഒക്കെ ചെയ്ത് ഏറ്റവും തന്മയത്വത്തോടെ നമ്മൾ TP മാധവൻ കൈകാര്യം ചെയ്ത കഥാപാത്രങ്ങളെ കാണുമ്പോൾ, ഇത്തരത്തിൽ ഒരാളിനെ, ഇത്തരത്തിൽ ഒരു കഥാപാത്രത്തെ നാം എവിടെയോ കണ്ടു എന്നതുപോലെ നമുക്ക് തോന്നും. അതാണ് TP മാധവൻ എന്ന നടൻ്റെ ഏറ്റവും വലിയ അഭിനയ മികവ്. ഈ ഇതേപോലുള്ള അദ്ദേഹത്തെപ്പോലുള്ള നടന്മാർ, നടികൾ ഒക്കെ മലയാള സിനിമയ്ക്ക് സമ്പന്നമായിരുന്ന ഒരു കാലമാണ് ഇപ്പോൾ ഇവരിലൂടെയൊക്കെ നമുക്ക് നഷ്ടമാകുന്നത്. എന്തായാലും TP മാധവൻ നമ്മെ ഇപ്പോൾ ഈ 88-ാമത്തെ വയസ്സിൽ പിരിഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യം, അദ്ദേഹം ഗാന്ധി ഭവനിൽ ആയിരുന്നു, അദ്ദേഹത്തിന് മോഹൻലാലിനെ കാണണം, അവസാനമായി ഒന്ന് കാണണം എന്ന ആഗ്രഹം അദ്ദേഹത്തിൻ്റെ പല സുഹൃത്തുക്കളോടും അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ ഗാന്ധി ഭവനിൽ ഓണം ആഘോഷിച്ചതും, TP മാധവനെ ഗാന്ധി ഭവനിൽ അദ്ദേഹം ഉള്ളതുമൊക്കെ നിരവധി തവണ പല വാർത്തകളിലൂടെ നാം കണ്ടു. അദ്ദേഹം 88-ാമത്തെ വയസ്സിൽ നമുക്കിടയിൽ നിന്ന് വിടവാങ്ങുമെങ്കിലും TP മാധവൻ അവതരിപ്പിച്ച നിരവധി കഥാപാത്രങ്ങൾ, നാം അല്പം മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ഇടയിലുള്ള ഏതൊക്കെയോ ആൾക്കാർ, ഏതൊക്കെയോ കഥാപാത്രങ്ങൾ, നമ്മളറിയുന്ന ആരെയൊക്കെയോ വളരെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച TP മാധവൻ, അദ്ദേഹം വിടവാങ്ങിയിരുന്നാലും നമ്മളോടൊപ്പം ഉണ്ട്, നമുക്കൊപ്പമുണ്ട് അദ്ദേഹം എന്ന് നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.